വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ടെക് പ്രൊമാറ്റിൻ്റെ അടുത്തോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ഒരു ടെക്കാണ് നമ്മൾ ഇന്ന് ഇടുന്നത്. ഇപ്പോൾ 2-3 ദിവസമായി നമ്മൾ ടെക്കൊക്കെ ഇട്ടിട്ട് 2 ദിവസമായിട്ട് ഗെയിം പ്ലേസും അൺബോക്സിങ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തായിരുന്നത് മച്ചാന്മാരെ. അപ്പോൾ നമ്മളിന്ന് ടെക്കാക്കാമെന്ന് വിചാരിച്ചു മച്ചാന്മാരെ. അപ്പോൾ നമ്മളിന്നൊരു ടെക് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇടുന്നത്. കുറേ ദിവസമായി ടെക്കൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഇനി നമ്മൾ എന്നും ടെക്ക് ഇടാൻ ശ്രമിക്കാം. ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ ഇനി എന്താണ് ഇന്ന് കണ്ടൻറ്റ് എന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലത്തെ കാര്യമാണ് നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വേറെ പുറത്തത്തെ ഒരാൾ ലോഗിൻ ചെയ്തെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മെസ്സേജ് വരും, എന്താ പറയുക, ഫോളോവേഴ്സൊക്കെ കൂടുന്നതിൻ്റെ അവിടെയായിട്ട് മെസ്സേജ് വരും. അപ്പോൾ ഏത് ഫോണിൽ യൂസ് ചെയ്തതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പോക്കോ ആണ് ചെയ്തതെന്ന് വെച്ചാൽ പോക്കോ എന്ന് എഴുതി വെക്കാൻ വരും. പോക്കോ M3 ആണെങ്കിൽ M3 നിങ്ങളുടെ ഫോണിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെന്ന് വരും. പിന്നെ ഒരു നാടേതാണ്, കൊച്ചി ആണെങ്കിൽ കൊച്ചിയിൽ നിന്ന് വരും, തിരുവനന്തപുരം ആണെങ്കിൽ തിരുവനന്തപുരം എന്നൊക്കെ വരും, ജില്ലയൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരും. അപ്പോൾ വേറൊരാൾ യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് അർത്ഥം. അതെങ്ങനെ അവരുടെ നിന്ന് കളയാം, അവരുടെ നിന്ന് എങ്ങനെ കളയാമെന്നാണ് പറയാൻ പറ്റുന്നത്. ഒറ്റ ടിപ്പുള്ളവരുടെ നിന്ന് കളയാം. അങ്ങനെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാം. എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടെങ്കിൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക മച്ചന്മാർ. ആദ്യം ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ചെയ്താൽ നിങ്ങളുടെ ഏത് ഇൻസ്റ്റാ ഐ ഡിയുടെയാണ് പാസ്വേഡ് ലോഗിൻ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളുടെ ചിത്രത്തിൻ്റെ അവിടെ അമർത്തിയിട്ട് മേലെ 3 ഡോട്ട് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ടിൽ അമർത്തിയതിന് ശേഷം സെറ്റിങ്സ് എന്നുണ്ടാവും ഏറ്റവും മേലെ ഇട്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് അങ്ങനെ ഒരുപാട് കാണാൻ സാധിക്കും. അത് നിങ്ങൾ സെക്യൂരിറ്റി എന്നുണ്ടാവും, സെക്യൂരിറ്റിയിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ സെക്യൂരിറ്റിയിൽ ഏറ്റവും മേലെ തന്നെ കാണാൻ ലോഗിൻ സെക്യൂരിറ്റി, അതിൻ്റെ താഴെ പാസ്വേഡ് എന്നുണ്ടാവും. അപ്പോൾ ഓക്കെ, പാസ്വേഡ് പോവുക. ആദ്യം നിങ്ങളുടെ എന്താ മച്ചന്മാരെ, ആദ്യം നിങ്ങളുടെ പഴയ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. ഓൾഡ് പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് നിങ്ങളുടെ ന്യൂ പാസ്വേഡ് ഇവിടെ അടിച്ചു കൊടുക്കുക. പിന്നെ വീണ്ടും ഒന്നുകൂടി ന്യൂ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ പാസ്വേഡ് ഇവിടെ വെറുതെ ഞാൻ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. അതായത് പാസ്വേഡിൻ്റെ അല്ല, പിന്നെ വെറുതെ ഒരു പാസ്വേഡ് എന്തോ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങളുടെ ന്യൂ പാസ്വേഡ് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടണം, ഞാൻ വെറുതെ കാണിക്കാൻ മച്ചന്മാരെ. അപ്പോൾ എന്തായാലും പാസ്വേഡ് ഇട്ട് കൊടുത്തിട്ട് മേലെ ടിക്ക് കൊടുക്കുക. വീണ്ടും അവിടെ തന്നെ പാസ്വേഡ് എഗൻ ചെയ്യാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് 3 ഡോട്ടിൽ അമർത്തുക, സെക്യൂരിറ്റി പോവുക, പാസ്വേഡിലോട്ട് കയറുക. ആ ഓൾഡ് പാസ്വേഡ് അടിച്ചു കൊടുക്കുക ആദ്യം, പിന്നെ ന്യൂ പാസ്വേഡ് അടിച്ചു കൊടുക്കുക, വീണ്ടും ന്യൂ പാസ്വേഡ് അടിച്ചു കൊടുത്ത് ടിക്ക് കൊടുത്താൽ അവരുടെ നിന്ന് ലോഗ് ഔട്ട് ആവും. പിന്നെ ഈ പുതിയ പാസ്വേഡ് എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ ലോഗിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, പുതിയ പാസ്വേഡൊന്നും അറിയാൻ സാധ്യതയില്ല, അവർക്ക് നോട്ടിഫിക്കേഷൻ ഒന്നും പോവില്ല പാസ്വേഡ് കഴിഞ്ഞാൽ. അപ്പോൾ അവരുടെ നിന്ന് ലോഗിൻ ഇറന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുക. ഓക്കെ മച്ചാന്മാർ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്ര കിടക്കാച്ച് വീഡിയോട്ടൊന്നും എല്ലാവർക്കും ബൈ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുന്ന കട്ടാക്കി സപ്പോർട്ട് ചെയ്യും. എല്ലാവർക്കും ബൈ.